ബഹുമാനിക്കുന്ന ശ്രീ മമ്പുക്ക കമൽ സാർ, ജോഷി സാർ, മോഹന മാഷ്, ശ്രീമാൻ എവർഷയൻ മണി, രഞ്ജി പണിക്കർ സാർ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രൊഡ്യൂസേഴ്സ്, എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ, ഈ സിനിമയ്ക്ക് താങ്ങും തമ്പ്യമായി നിൽക്കുന്ന ഞങ്ങളുടെ സാങ്കേതിക പ്രവർത്തകർ, നടീനടന്മാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സിനിമാ സ്വാതന്ത്ര്യം, എൻ്റെ രാഷ്ട്രീയ പ്രവർത്തകരായ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഒരു സിനിമ എന്ന് പറയുന്നത് അഥവാ സിനിമയെക്കുറിച്ച് ഞാൻ വിചാരിക്കുന്നത് സിനിമ രാഷ്ട്രീയ പ്രവർത്തനമാണെന്നാണ്, അഥവാ കലാപ്രവർത്തനം രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന് തർജ്ജിമപ്പെടുത്തുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മാൻഹോൾ എന്ന സിനിമ ഉണ്ടാക്കുമ്പോഴും അതിൽ നിന്ന് അങ്ങേയറ്റം വ്യത്യസ്തമായ സ്റ്റാൻഡപ്പ് എന്ന സിനിമയിലേക്ക് എത്തുമ്പോഴും അത് കൃത്യമായി ഒരു രാഷ്ട്രീയ അടയാളമായിരിക്കണം എന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. പക്ഷേ മാൻഹോളിൽ നിന്ന് വ്യത്യസ്തമായി പുതുതലമുറയെ കൃത്യമായി പ്രകാശിപ്പിക്കുന്ന, പ്രതിഫലിപ്പിക്കുന്ന, അവരുടെ സന്തോഷവും സങ്കടവും അവരുടെ എല്ലാ തരത്തിലുള്ള ആനന്ദവും അവരുടെ പ്രണയവും അനിഷ്ടങ്ങളും അവർക്കിടയിലുള്ള ഇഷ്ടവും ഇഷ്ടഭംഗങ്ങളും ഒക്കെ അതേ നിലയിൽ പകർത്തിവെച്ച ഒരു ചിത്രമാണ് സ്റ്റാൻഡപ്പ്. സ്റ്റാൻഡപ്പിലേക്കുള്ള യാത്ര ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദുർഘടം നിറഞ്ഞ ദുർഘടമായ വഴികളിലൂടെയായിരുന്നു ഞങ്ങളുടെ യാത്ര. കാരണം ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സിനെ അന്വേഷിച്ച് ഒരുപാട് അലയുകയും നടക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു സമയത്ത് ഞാനുണ്ട് നിങ്ങൾക്കൊപ്പം, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം എന്ന് പറഞ്ഞ് ഉപാധികളില്ലാതെ കരുതലായി സ്നേഹമായി ഞങ്ങൾക്കൊപ്പം നിന്ന ശ്രീമാൻ ആൻഡോ ജോസഫ്, ശ്രീമാൻ ഡി ഉണ്ണികൃഷ്ണൻ, അവരുടെ വിശ്വാസമാണ് ഈ സ്റ്റാൻഡപ്പ്. അഥവാ സ്റ്റാൻഡപ്പ് എന്ന സിനിമയെ അന്വർത്ഥമാക്കും വിധം ഞങ്ങളോട് സ്റ്റാൻഡ് ചെയ്തതിന് പിക്സല്യൂട്ട്. ഞാൻ വിചാരിക്കുന്നു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിനിമ കലാപ്രവർത്തനമാണ് എന്നതുകൊണ്ട് സിനിമയിൽ പലതരത്തിലുള്ള സോളിഡാരിറ്റികൾ ആവശ്യമാണ്. ആവശ്യമായ ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഭയങ്കരമായ സന്തോഷവും ഭയങ്കരമായ സ്നേഹവും ഒക്കെ നിറഞ്ഞതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ സിനിമ സെറ്റ്. പക്ഷേ അങ്ങനെ സിനിമ ചെയ്യുമ്പോഴും ഞാൻ തിരിച്ചറിയുന്നൊരു വാസ്തവമുണ്ട്, ഇത്രയും സന്തോഷത്തോടെ, സ്നേഹത്തോടെ, സമാധാനത്തോടെ, സ്വാതന്ത്ര്യത്തോടെ സിനിമ ചെയ്യാൻ പറ്റുന്നൊരു, ഇനി സിനിമ ചെയ്യാൻ പറ്റുന്ന കാലം ഇതാ അവസാനിക്കാൻ പോകുന്നു എന്നൊരു സൂചന നമുക്കെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ശ്രീമാൻ അടൂർ സാറിൻ്റെയും പ്രിയപ്പെട്ട രേവതി ചേച്ചിയുടെയും ആശയുടെയും കനിയുടെയും ഒക്കെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ എല്ലാ തരത്തിലുള്ള കലാപ്രവർത്തനങ്ങൾക്കും അവസാനിക്കുന്ന, ഒരുപക്ഷെ ഇത്രയും സ്വതന്ത്രമായി നമുക്ക് സിനിമ നിർമ്മിക്കാൻ പറ്റുന്ന കാലം ഇനി അധികം ഉണ്ടാവില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഈ കാലം നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മുടെ ഓരോ നടത്തത്തിനും ഈ സൂചന ഉൾക്കൊണ്ടുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ എന്ന് ഞാൻ വിചാരിക്കുന്നു. ദീർഘിപ്പിക്കുന്നില്ല, ഞങ്ങളുടെ ഈ യാത്രയിൽ ഒരു വലിയ പ്രത്യാശയായി, പ്രതീക്ഷയായി ഞങ്ങളോടൊപ്പം നിൽക്കുന്ന, ഒരു വലിയ വിശ്വാസമായി, കരുതലായി ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ബഹുമാനരായ ഞങ്ങളുടെ പ്രൊഡ്യൂസർമാർ, ശ്രീമാൻ മമ്മൂക്ക. മമ്മൂക്ക ഒരുപക്ഷേ ഞങ്ങളുടെ പ്രൊഡ്യൂസർമാരുടെ ഈ ഹൃദയത്തെ ക്ഷണിക്കാൻ ചെന്നപ്പോൾ ഒട്ടും തന്നെ മടിയില്ലാതെ ഞങ്ങളോടൊപ്പം ഈ പരിപാടിയിൽ സംബന്ധിക്കാമെന്ന് ഏൽക്കുകയും ഇവിടെ കൃത്യസമയത്ത്, ഒരുപക്ഷെ അതിനു മുമ്പ് തന്നെ എത്തുകയും, ഞാൻ വിചാരിക്കുന്നു ഈ സോളിഡാരിറ്റിയുടെ ഭാഗമായി തന്നെയാണ് മമ്മൂക്കയും ഇവിടെ എത്തിയിരിക്കുന്നത്. ഐക്യപ്പെടൽ, ഒത്തുചേരൽ പല നിലകളിലാണ്, പല നിലയിലാണ്, പല തലങ്ങളിലാണ് സംഭവിക്കേണ്ടതെന്ന് വിചാരിക്കുന്നു. മമ്മൂക്ക അതിൻ്റെ പ്രതീകമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. മമ്മൂക്ക അഭിവാദ്യങ്ങൾ, സ്വാഗതം. കമൽ സാർ, കമൽ സാറിനെ കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. അക്കാദമിയുടെ ചെയർമാനായിരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം കടന്നു പോകുന്ന ഓരോ ദിവസവും അങ്ങേയറ്റം ദുർഘടം പിടിച്ചതാണ് എന്ന് നമ്മൾ വാർത്തകളിൽ വായിക്കുന്നുണ്ട്. അക്കാദമിക്ക് ധീരമായ നേതൃത്വം നൽകുന്ന എൻ്റെ ഏറ്റവും, ഒരുപക്ഷെ പലപ്പോഴും ഞാൻ വിളിക്കുന്ന സമയത്ത് ഏറ്റവും സ്നേഹത്തോടെ ഉപദേശ നിർദ്ദേശങ്ങൾ തരുന്ന കമൽ സാർ, കമൽ സാറിന് സ്വാഗതം. ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ജോഷി സാറിൻ്റെ സിനിമകൾ കാണുന്നത്. ഇപ്പോൾ ഒരുപക്ഷെ ഞങ്ങൾക്ക് ഗുരുതുല്യനായി കാണുന്ന ശ്രീ ജോഷി സാറിൻ്റെ ഏറ്റവും അവസാനത്തെ സിനിമ കൊറിഞ്ചു പറയും ജോസഫ് കണ്ടിട്ട് നമുക്കിങ്ങനെ എന്താ പറയുക, രോമാഞ്ചം ഉണ്ടായിപ്പോയി. ഒരു പഴയ ജോഷി സിനിമ അനുഭവം ഞങ്ങൾക്ക് മുന്നിൽ വീണ്ടും തരുന്ന, ഞങ്ങൾക്കൊക്കെ പാഠപുസ്തകമായിരിക്കുന്ന ജോഷി സാറിന് സ്വാഗതം. രഞ്ജി പണിക്കർ സാർ, എനിക്ക് തോന്നുന്നു രഞ്ജി പണിക്കർ സാറിനെ ഞാൻ ഞങ്ങളുടെ സിനിമയിലേക്ക് ഒരു റോൾ അഭിനയിക്കാൻ ക്ഷണിച്ചിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് ഞാനിവിടെ ഓർമ്മിക്കുകയാണ്, വിദു ഇപ്പോൾ എനിക്ക് ഈ ഡയലോഗ് പറയാൻ പറ്റില്ലായിരുന്നു. ആ തീരുമാനത്തിന് ഒരു സല്യൂട്ടുണ്ട്.
അദ്ദേഹം അദ്ദേഹം തന്നെ പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ശ്രീ രഞ്ജി പണിക്കർ സാറിന് ഈ വേദിയിലേക്ക് ചടങ്ങിലേക്ക് സ്വാഗതം. ശ്രീമാൻ എവർഷൈൻ മണി അദ്ദേഹം ഇവിടെയുണ്ട്, അദ്ദേഹത്തിന് ഈ ചടങ്ങിലേക്ക് സ്വാഗതം. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീമാൻ ജി എസ് വിജയൻ ഇവിടെയുണ്ട്, ദീർഘകാലത്ത് പരിചയമില്ല അദ്ദേഹവുമായിട്ട്. അദ്ദേഹത്തിന് ഈ വേദിയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട നടീനടന്മാർ, ഞങ്ങളുടെ ശിക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കൾ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്നുള്ളവർ, ഒരുപക്ഷെ ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, എല്ലാവർക്കും ഈ ചടങ്ങിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കരുതലും വിശ്വാസവും ഒക്കെയായി നിൽക്കുന്ന പ്രൊഡ്യൂസേഴ്സിന് വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. താങ്ക് യു. നമസ്കാരം. ഈ സിനിമയായിട്ട് എനിക്ക് വലിയ പറയത്തക്ക ബന്ധം ആരുമായിട്ടില്ല. ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ ആൻഡോ ജോസഫും ഉണ്ണികൃഷ്ണനാണ് നമ്മുടെ ആദ്യമുള്ള പരിചയക്കാർ. പിന്നെ ഈ കാണുന്നവരെല്ലാവരും എന്റെ പരിചയക്കാരായി കഴിഞ്ഞിരിക്കും. സിനിമയുടെ പേര് സ്റ്റാൻഡപ്പ് എന്ന, അതെന്താണ് എൻ്റെ ഉദ്ദേശമെന്ന് എനിക്കിതുവരെ പിടിയിട്ടില്ല. നമ്മളെല്ലാവരും സ്കൂളിൽ സ്റ്റാൻഡപ്പ് സിറ്റ് ഡൗൺ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ആയിരിക്കില്ല. തല ഉയർത്തി നിൽക്കുക എന്നതാണോ അതും അറിയില്ല. ഏതോ ഒരുപാട് ദുരൂഹമായ അർത്ഥങ്ങൾ ഒളിച്ചു വച്ചിരിക്കുന്ന ഒരു ശീർഷകമാണ് ഈ സിനിമ. ഇതിൻ്റെ പിന്നിൽ സംവിധായകായി ശ്രീ പറയാൻ പാടില്ലല്ലേ, കുമാരിയാണോ അതോ ശ്രീമതി വിധു വിൻസെൻ്റ് ആണ്. കഴിഞ്ഞ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും നല്ല സംവിധായകയ്ക്കും ഏറ്റവും നല്ല ചിത്രത്തിലുള്ള അവാർഡ് കിട്ടിയ ആളാണ് അംഗീകരിക്കപ്പെട്ട സെലിബ്രേറ്റഡ് ക്യാരക്ടർ. പിന്നെ ഈ സിനിമയിലെ നടീനടന്മാരെല്ലാവരും നമുക്കെല്ലാവരും പ്രിയപ്പെട്ടവരും അവരുടെ എല്ലാവരുടെയും പ്രകടനങ്ങൾ കണ്ട് നമുക്ക് നല്ല പരിചയമുള്ളവരാണ്. അതിൽ ഒന്ന് രണ്ട് പുതുമുഖങ്ങളുണ്ടെന്ന് തോന്നി. നിർമ്മാതാക്കൾ രണ്ടുപേരും ഉണ്ണികൃഷ്ണൻ ആൻഡോ ജോസഫാണ് എന്നെ വന്ന് ക്ഷണിച്ചത്. ഉള്ള സന്തോഷം തോന്നി. ഇങ്ങനെയുള്ള ഒരു സംരംഭത്തിൽ ഇവർ പങ്കാളികളാകുന്നു. കാരണം സിനിമയുടെ വലിയ തലപ്പത്ത് അതിൻ്റെ സംഘടനകളുടെയൊക്കെ തലപ്പത്തിരിക്കുന്ന ആളുകളാണ്. സാധാരണ നമ്മളെ എനിക്കൊന്നൊരു അൻ്റെയും ഉണ്ണിയൊക്കെ ഇതിൻ്റെ ടൈറ്റിൽ ഒരു പക്ഷേ വളരെ അട്രാക്റ്റ് ചെയ്താണ്. ഇവരൊക്കെ വരുമ്പോൾ നമ്മളൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നതുകൊണ്ട് സ്റ്റാൻഡപ്പ് എന്ന് ഇവർ പറയുന്നില്ലെങ്കിലും ഞാൻ സ്റ്റാൻഡപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വരുമ്പോൾ കാണുമ്പോൾ എഴുന്നേറ്റ് വരുന്നു. ഇത് പിന്നെ അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യമൊന്നുമല്ല. സിനിമ എന്ന് പറഞ്ഞാൽ സിനിമയോടുള്ള ഐക്യദാർഢ്യമാണ്. എല്ലാവർക്കും സിനിമയാണ് നമ്മൾ ഐക്യപ്പെട്ടിരിക്കുന്നത്. സിനിമ എന്ന കലാരൂപത്തിനോടുള്ള അദമ്യമായ ആഗ്രഹവും പ്രണയവും ആഗ്രഹങ്ങളും ഒക്കെയാണ് നമ്മളെ ഈ സിനിമയിൽ കൊണ്ടെത്തിച്ച് എല്ലാവരെയും. അല്ലെങ്കിൽ തല്ലാതെ ദൂരെ നിന്ന് സിനിമ നോക്കി കാണുകയോ സിനിമയെപ്പറ്റി സംസാരിക്കുകയോ ചെയ്യുന്ന ആളുകളല്ല സിനിമയുടെ അകത്തുള്ളവർ. സിനിമയുടെ അകത്തുള്ളവർ സിനിമയെപ്പറ്റി സംസാരിക്കുന്ന സിനിമയുടെ അകത്തുള്ള കാര്യങ്ങളെ പറ്റി. സ്വാഭാവികമായിട്ടും അത് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും സിനിമയിലുണ്ടാവും. രണ്ടറ്റവും കൂട്ടുമുട്ടിക്കാൻ നമ്മൾ കേട്ടിട്ടില്ലേ? രണ്ടറ്റവും കൂട്ടുമുട്ടിക്കാൻ വലിയ പാടാണ്. രണ്ട് അറ്റവും ഒന്ന് വളഞ്ഞു കൊടുക്കാതെ ഒരിക്കലും കൂട്ടിമുട്ടുകയില്ല. അപ്പോൾ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്ന രണ്ട് അഗ്രഹങ്ങളും ഒന്ന് വളഞ്ഞു തരണം, എന്നാലേ മുട്ടുള്ളൂ. അങ്ങനെ അഭിപ്രായങ്ങളുടെ ചേർച്ചയാണ്, അഭിപ്രായങ്ങളുടെ യോജിപ്പിലൂടെയാണ് എന്നും നമുക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത്. നമ്മൾ സുഹൃത്തുക്കൾ പിണങ്ങി നിൽക്കുന്നത് പോലെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പിണങ്ങുമ്പോഴായിരിക്കും ഏറ്റവും വലിയ വിഷമം. അതുപോലെ രണ്ട് അഭിപ്രായങ്ങൾ മാറുമ്പോൾ, നമുക്ക് ഇഷ്ടമുള്ള രണ്ടവരുടെ രണ്ട് അഭിപ്രായങ്ങൾ രണ്ട് തരത്തിലാകുമ്പോൾ നമുക്കത് വലിയ സംഘർഷങ്ങളുണ്ടാകും. ഞാൻ വേറെ എന്തോ കാര്യമാണോ പറയുന്നത്? ഇവിടെ തീരെ ചേരാത്തൊരു കാര്യമാണ്, എല്ലാ രീതിയിലും ഉണ്ടായിരുന്നു. ശരി, എന്നാൽ വേറെ എന്തെങ്കിലും ഇല്ല അല്ല, എനിക്ക് എൻ്റെ നിങ്ങളുടെ അഭിപ്രായമല്ല എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് അഭിപ്രായം എന്ന് പറയുന്നത് തന്നെ ഒരാളുടെ ചിന്തയും ഒരാളുടെ അഭിപ്രായം തന്നെയാണ്, അയാളുടെ ധാരണകൾ. അപ്പം അത് എല്ലാവർക്കും ഒരുപോലെ ആകണമെന്നില്ല. പലർക്കും പലരോടും പല അഭിപ്രായങ്ങളോട് എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല. മറ്റയാളുടെ അഭിപ്രായത്തോട് നമ്മൾ യോജിച്ചാലും മതിയല്ലോ. പക്ഷെ അതിനങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു കൊടുക്കുന്നതിലോ വിട്ടുവീഴ്ച ചെയ്യുന്നതിലോ ഒക്കെയാണ് നമ്മുടെ
ഈ രോഗം ഇങ്ങനെ ഉരുണ്ടുരുണ്ട് പോകുന്നു. അതുകൊണ്ട് സിനിമയോടാണ് ഐക്യപ്പെടേണ്ടത്. സിനിമയോട് എല്ലാവരും ഐക്യപ്പെടുക. സിനിമയാണ് നമ്മളെ എല്ലാവരെയും ഇവിടെ എത്തിച്ചത്. ആ സിനിമയുടെ നിലനിൽപ്പിനും സിനിമയുടെ സിനിമയിലൂടെ ഉണ്ടാവുന്ന സിനിമയുടെ നന്മയ്ക്കും സിനിമ കൊണ്ടുകൂടെ ഉണ്ടാവുന്ന സമൂഹ നന്മയ്ക്കും ഒക്കെ വേണ്ടി നമുക്ക് ആലോചിക്കാം, പ്രവർത്തിക്കാം. ഓരോ സിനിമയും ഓരോ ചിന്തകളും, അത് സംവിധായകൻ്റെയോ എഴുത്തുകാരൻ്റെയോ കൂടെ പ്രവർത്തിക്കുന്ന സാങ്കേതിക പ്രവർത്തകരുടെയോ അഭിനയിക്കുന്ന നടീനടന്മാരുടെയോ മാത്രമല്ല, ഇതൊരു കൂട്ടായ അഭിപ്രായങ്ങളാണ്. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന, ഈ സിനിമയിൽ പറയുന്ന ഉദ്ദേശിക്കുന്ന കാര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരാണോ ആയിരിക്കും അതിൻ്റെ കൂടെ കൂടുതൽ പ്രവർത്തിക്കുന്നത്. ഈ സിനിമയിൽ അങ്ങനെയാണ് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. നല്ല ഭംഗിയുള്ള മുഖമുള്ള ആളുകളാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. ഒരാളും അത്ര ഉദ്ദേശമില്ല, എല്ലാവരും ഉദ്ദേശിക്കുന്നു. രജീഷക്ക് എന്തോ പെട്ടെന്ന് എല്ലാവരും ഉദ്ദേശമാണ്. ഇത് സിനിമ ഒരു സൗന്ദര്യ സങ്കല്പമുള്ള സംഭവമാണ്. സിനിമ എപ്പോഴും ഭംഗിയുള്ളതാണ്. സിനിമ നമ്മൾ കൂടുതൽ സിനിമയിലും കാണാൻ ആഗ്രഹിക്കുന്നത് ഭംഗിയാണ്. ഒരുപാട് വർണ്ണങ്ങളുടെ ഭംഗിയാണ്, അല്ലെങ്കിൽ നല്ല മുഖങ്ങളുടെ ഭംഗിയാണ്, നല്ല ശബ്ദത്തിൻ്റെ ഭംഗിയാണ്, നല്ല രീതികളുടെ, നല്ല ഗാനത്തിൻ്റെ, നൃത്തത്തിൻ്റെ, സംഗീതത്തിൻ്റെ, അങ്ങനെ എല്ലാം ചേർന്ന് വരുന്ന ഒരു ഭംഗിയാണ്. പക്ഷെ ജീവിതത്തിൻ്റെ എല്ലാ ഛായകളെയും, എല്ലാ നിഴലുകളെയും, എല്ലാ തണലുകളെയും, എല്ലാ പടങ്ങളെയും നമ്മൾ സിനിമയിലൂടെ കാണുന്നുണ്ട്, കാണാൻ ശ്രമിക്കുന്നുണ്ട്, കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴും ഈ സിനിമ എന്തിൻ്റെയാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായി. അതുകൊണ്ട് സിനിമയിലുള്ള എല്ലാ രഹസ്യങ്ങളും സിനിമ കാണുന്നതോടെ വെളിവാകും. ഈ സിനിമയ്ക്ക് എല്ലാ ആശംസകളും. ഇതിൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഈ സിനിമ ഒരു വിജയമാകട്ടെ. പുതിയ സിനിമയുടെ വളരെ സന്തോഷകരമായ, സുഗമമായ മുന്നോട്ടുള്ള നീക്കത്തിൽ ഈ സിനിമ ഒരു വലിയ പ്രചോദനമാവട്ടെ, വലിയ ഭാഗഭാഗമാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ അഭിനന്ദനം. ഇവിടെ ഈ സിനിമ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സവിശേഷമായ ദിവസം തന്നെയാണ്. നമുക്ക് ഞാൻ ഇതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് അറിയാതെ സംസാരിച്ചാണ് ഞാൻ വിശ്വസിക്കുന്നില്ല. നമുക്ക് കറക്റ്റായിട്ട് സിനിമയുടെ രാഷ്ട്രീയം തന്നെയാണ് സംസാരിച്ചത്. അതിവിടെ വിധു ആമുഖമായിട്ട് പറയുകയും ചെയ്തു. നമുക്ക് കലാപ്രവർത്തനത്തിന് ഒരു രാഷ്ട്രീയമുണ്ട്. അത് നമ്മുടെ കാഴ്ചപ്പാടുകളാണ്, അല്ലാണ്ട് കക്ഷി രാഷ്ട്രീയമല്ല. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് തീർച്ചയായിട്ടും മാൻകോൺ എന്ന് പറയുന്ന വിധുവിൻ്റെ ആദ്യത്തെ സിനിമ. മലയാളത്തിന് അതൊരു അടയാളപ്പെടുത്തൽ തന്നെയാണ്. ചലച്ചിത്ര അക്കാദമി അത്തരം സിനിമകളെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് സർക്കാരിൻ്റെ നയവും അക്കാദമിയുടെ ഉത്തരവാദിത്വമാണ്. വിധു മികച്ച സംവിധായകയായും മികച്ച ചിത്രത്തിന് മാൻകോണിന് അവാർഡ് കിട്ടിയത് തീർച്ചയായിട്ടും അത് അർഹിക്കുന്ന രീതിയിൽ തന്നെയാണ് കിട്ടിയത്. അതും ഒരു തുടക്കം തന്നെയാണ്, ഒരു സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്ന, ഒരുപക്ഷെ അത് രാഷ്ട്രീയമാകുമ്പോൾ തന്നെ അത് കലയിലും വേണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു സംവിധായിക, മികച്ച സംവിധായിക, അവരുടെ ആദ്യത്തെ സിനിമയ്ക്ക് തന്നെ മികച്ച സംവിധായകയ്ക്കുള്ള അവാർഡ് കിട്ടുക എന്ന് പറയുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇപ്പോൾ സ്റ്റാൻഡപ്പ് എന്ന് പറയുന്ന രണ്ടാമത്തെ സിനിമയും. നമുക്ക് അതിൻ്റെ അർത്ഥം, ടൈറ്റിലിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. നമുക്കും കൃത്യമായിട്ട് അറിയില്ല, പക്ഷേ ടീസർ കണ്ടപ്പോൾ ഏകദേശം അത് ഊഹിക്കാൻ കഴിയുന്നില്ല എന്താണ് വിധു ഉദ്ദേശിച്ചതെന്ന്. തീർച്ചയായും തോറ്റുകൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. അവിടെ ഞാൻ മനസ്സിലാക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് മലയാള സിനിമയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ കൂടിച്ചേരലിൻ്റെ പ്രത്യേകതയാണ്. അതിന് ഞാൻ ശ്രീ വി ഉണ്ണികൃഷ്ണനെയും ശ്രീ ആൻ്റോ ജോസഫിനും ഹാറ്റ്സ് ഓഫ്. കാരണം സത്യത്തിൽ മുറിവേറ്റ മനസ്സുമായിട്ടാണ് നമ്മൾ ചലച്ചിത്ര പ്രവർത്തകർ കുറേ കാലമായിട്ട് നടന്നിരുന്നത്. കാരണം മാധ്യമ ഇടപെടലുകൾ, അനാവശ്യമായ ഇടപെടലുകൾ, മാധ്യമങ്ങൾ പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരവസ്ഥയിൽ ചലച്ചിത്ര മേഖല പുഴുക്കുത്ത് ഏറ്റതാണെന്നുള്ള പ്രചരണങ്ങളൊക്കെ തന്നെ അത് അതിജീവിക്കുക എന്നുള്ളത് വലിയ പാടായിരുന്നു. അതിൻ്റെ ഇരകളായിട്ടുള്ളവരും നമ്മളൊക്കെ തന്നെയാണ്, യാതൊരു സംശയമില്ല. അതിലെല്ലാവരും ഉണ്ട്. അതൊരു പക്ഷേ രണ്ടു പക്ഷത്ത് നിൽക്കുന്നവരുണ്ട്. അവിടെയാണ് മമ്മൂക്ക പറഞ്ഞതിന് രാഷ്ട്രീയമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. മമ്മൂക്ക പറഞ്ഞ് രണ്ടറ്റം വളയുമ്പോഴാണ് കൂട്ടിമുട്ടുക എന്ന് പറയുന്നത് വലിയൊരു സത്യമുണ്ട്. അതാണ് ഞാനത് ആ രീതിയിൽ പറയുന്നത്. കാരണം അത് ചെറിയ കാര്യമല്ല. എന്നും നമ്മുടെ മനുഷ്യൻ്റെ ഒരവസ്ഥയിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പറഞ്ഞു തീർക്കുമ്പോൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സായാഹ്നത്തിനൊരു വലിയ പ്രത്യേകത ഉണ്ട്. ഒരു തുടക്കം തന്നെയാണ്. ഞാൻ അക്കാര്യത്തിൽ ഒരിക്കൽ കൂടി പറയുന്ന എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. ഇനിയും ഈ മുറിവുകളെ കുണങ്ങി നമ്മൾ ഒരുമിച്ച് പോകണം. ഒരുമിച്ച് പോകേണ്ടതിൻ്റെ ആവശ്യകത തന്നെയാണ്. അതിൻ്റെ തുടക്കം തന്നെയാകട്ടെ ഈ സിനിമ. അതിൻ്റെ രാഷ്ട്രീയം അത് തന്നെയാണ്. അതിന് വിധു കഥയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്തായാലും ശരി, അതിൻ്റെ രാഷ്ട്രീയം മലയാള സിനിമയ്ക്ക് വളരെ ഗുണകരമാണ്. ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ആ ഒരു
അറിഞ്ഞോ അറിയാതെ അതിന്റെ ഭാഗമാകുന്നു എന്നുള്ളതും വലിയ നേട്ടം തന്നെയാണ്, നമുക്ക് അഭിമാനിക്കാം. ഇതിന്റെ നമുക്ക് സൂചിപ്പിച്ച പോലെ ഇതിന്റെ മറ്റ് സാങ്കേതിക പ്രവർത്തകരൊന്നും എനിക്ക് പരിചയമില്ല, എങ്കിലും അഭിനയിക്കുന്ന കുറച്ചു പേരെ എനിക്കറിയാം. നിമിഷ സജയനായാലും രജീഷയ്ക്ക് ആയാലും മലയാള സിനിമയിൽ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ലീഡിംഗ് ആക്ട്രസ്മാരാണ്. മാത്രമല്ല രണ്ടുപേർക്കും മികച്ച നടിമാർക്കുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ അവാർഡുകൾ നേടിയിട്ടുള്ളവരുമാണ്. അതും ചലച്ചിത്ര അക്കാദമിയുടെ ഈ കാലഘട്ടത്തിൽ തന്നെയാണെന്നുള്ളത് ഞങ്ങൾക്ക് വലിയ അഭിമാനമാണ്, അഭിനന്ദനങ്ങൾ. അതുപോലെ ഇതിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും, മറ്റെല്ലാ സാങ്കേതിക പ്രവർത്തകർക്കും, ഇപ്പോൾ ഇവിടെ പാട്ടുപാടിയ സൈലോര അങ്ങനെ അടങ്ങുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഈ സിനിമ വലിയൊരു വിജയമായി മാറട്ടെ. ഈ രീതിയിൽ ആണ് ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്. ബി ഉണ്ണികൃഷ്ണനും ശ്രീ ആൻഡ്രോ ജോസഫിനും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അർപ്പിച്ചു കൊണ്ട് നിർത്തുന്നു. നമസ്കാരം. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ചരിത്ര സുന്ദരമായ ഒരു മുഹൂർത്തവും ചരിത്ര പ്രാധാന്യമുള്ള ഒരു സന്ദേശവുമാണ് ഇന്ന് ഈ വേദിയിൽ സംഭവിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് മുൻപ് സംസാരിച്ചവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ആൻഡ്രോ ജോസഫ് മലയാളത്തിലെ നിർമ്മാതാക്കളുടെ സംഘടനയുടെ സാരഥിയാണ്. ഉണ്ണികൃഷ്ണൻ ഫെഫ്ക എന്ന പ്രബലമായ തൊഴിലാളി സംഘടനയുടെ സാരഥിയാണ്. ഈ രണ്ടുപേർ ചേർന്ന് വിധു വിൻസെന്റ് എന്ന മലയാളത്തിലെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ചെറുപ്പക്കാരിയുടെ സംവിധായികയുടെ സിനിമ ഏറ്റെടുക്കുമ്പോൾ അതൊരുപക്ഷെ മലയാള സിനിമ അതിനോട് പുറം തിരിഞ്ഞു നിൽക്കുന്ന, അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും നൽകുന്ന ഏറ്റവും കരുത്തുള്ള സന്ദേശം തന്നെയാണ്. മുട്ടിലിഴയാൻ നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ സ്റ്റാൻഡപ്പ് എന്ന ശീർഷകത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. എഴുന്നു നിൽക്കുക എന്ന് തന്നെയാണ്, എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളതിനേക്കാൾ നെഞ്ചുവിരിച്ച് നട്ടെല്ലു നിവർന്ന് ഒരു കാലത്തിനോട് അഭിമുഖം നിൽക്കുക എന്ന് പറയുന്ന വലിയ സന്ദേശം ഈ ശീർഷകത്തിൽ അടങ്ങുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിധു തുടക്കത്തിൽ പറഞ്ഞത് സിനിമ കല രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന്. അങ്ങനെയുള്ള കലയിലൂടെയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് നമ്മുടെ രാജ്യം ഇനി എത്ര കാലം ഇടം നൽകും എന്ന സന്ദേഹം കൂടി വിധു നമുക്ക് മുന്നിൽ വെക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നത് അടിച്ചമർത്തപ്പെടുമ്പോഴാണ് കലയുടെ രാഷ്ട്രീയം ഏറ്റവും അധികം സമൂഹ മനസ്സിലും അതിന്റെ എല്ലാ ചക്രവാളങ്ങളിലും പ്രതിധ്വനിക്കുക എന്നുള്ളതാണ്. എല്ലാ അടിച്ചമർത്തലുകൾക്കും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് കലയും സാഹിത്യവും സിനിമയും ലോകത്ത് മനുഷ്യ മനസ്സുകളെ പ്രക്ഷോഭ സന്നദ്ധമാക്കുന്ന കാഴ്ചകൾ നമ്മൾ എത്രയോ കണ്ടു കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം നൊബൽ സമ്മാനം ലിറ്ററേച്ചറിന് സാഹിത്യത്തിന് പ്രഖ്യാപിക്കുമ്പോൾ പോളണ്ടിൽ നിന്നാണ് അടിച്ചമർത്തപ്പെട്ട പോളണ്ടിനെ കുറിച്ച് സംസാരിക്കാം എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഒരുപാട് അടിച്ചമർത്തലുകളിലൂടെ കഴിഞ്ഞ ദശകങ്ങളിൽ കടന്നുപോയ ഒരു രാജ്യത്ത് നിന്നാണ് ലോകത്തിന്റെ ഏറ്റവും വിശിഷ്ടമായ സാഹിത്യ സമ്മാനം നേടുന്ന ഓൾഗ ടൊക്കർച്ചുക് എന്ന് പറയുന്ന സ്ത്രീ. അതൊരു സ്ത്രീയാണ് എന്നതും വളരെ പ്രാധാന്യമൊക്കെ. അപ്പോ എല്ലാ അടിച്ചമർത്തലുകളെയും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും എല്ലാ പ്രതിസന്ദേശങ്ങളെയും അതിജീവിച്ചുകൊണ്ട് കലയ്ക്ക് അതിന്റെ നിലനിൽപ്പും കാലവും ഉണ്ട് എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. എഴുന്നു നിൽക്കുന്ന, എഴുന്നേറ്റ് നിൽക്കുന്ന, ശിരസ് ഉയർത്തി നിൽക്കുന്ന സിനിമയാവട്ടെ ഇതെന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. നന്ദി. ഇത് ചെയ്യാൻ ഇറങ്ങുമ്പോൾ എപ്പോഴും എന്ത് പറയണം, എങ്ങനെ പറയണം, എത്രത്തോളം പറയണം എന്നതിനേക്കാളൊക്കെ ആദ്യം ഫിക്സ് ചെയ്യുന്ന ഒരു കാര്യം എന്ത് പറയാതിരിക്കണം, എവിടെ നിർത്തണം എന്നുള്ള കാര്യമാണ്. ഇതുപോലെ മലയാള സിനിമയുടെ നിർനായകത്വം വഹിക്കുന്ന എല്ലാ പ്രതിഭകളും ഒരേ സദസ്സിലിരിക്കുമ്പോൾ അവിടെ ഒരുപാട് സംസാരിക്കാതിരിക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു അനുഭവ സംഭവത്തോടെ ഞാൻ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് സുദീർഘമായി സംസാരിക്കാൻ നിർത്തുന്നു. പക്ഷേ നിമിഷ ഇതിനു വേണ്ടി എന്തൊക്കെയോ തയ്യാറെടുത്തു, കുറേ പാടുകിട്ടു, കുറേ തമാശകൾ ഉറക്കം വളച്ചിരുന്ന് പഠിച്ചു പോകുകയാണ് എനിക്കറിഞ്ഞത്. ഈ വിധു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങളുടെ കഥ ഇതാണ്, കോമഡി സഹായിക്കോ എഴുതാൻ പറ്റുമോ എന്ന്. ഞാൻ പൂർണ്ണമായി എഴുതി വെച്ചിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള പരിപാടിയാണ്. അതിനി അധികമൊന്നും നമുക്ക് ചെയ്യാനില്ല. സുഹൃത്ത് സുനീഷ് വേർനാട് ഒക്കെ അതുമായി ബന്ധപ്പെട്ട് കുറെ അധ്വാനിച്ചെന്ന് പറയുന്നു. അപ്പം എനിക്കൊരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും നീണ്ട വാട്സപ്പ് ഓഡിയോ മെസ്സേജുകൾ വിധു വിൻസെന്റിന്റേതാണ്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ഇതിന്റെ കഥ ഫോണിൽ കൂടെ പറയുന്നില്ല, നിങ്ങൾ വല്ല തിരക്കിലൊക്കെ ചെയ്യും, സമയം പോലെ കേട്ടാൽ മതി എന്നും പറഞ്ഞ് ഒരു 37 ഓഡിയോ ക്ലിപ്പ് അയച്ചിട്ടുണ്ട്. വ്യാജസീതി ഇറക്കുന്ന പോലെ ആ ഓഡിയോ ക്ലിപ്പ് ഇറക്കിയാൽ ഈ പടം മൊത്തം അതിനകത്തുണ്ട്, ഈ പടം അതിനേക്കാളും ഉണ്ട്.
2.5 മണിക്കൂറിന്റെ പടം എങ്ങനെയാണ് 5 മണിക്കൂർ കൊണ്ട് പറയുന്നത് എന്നുള്ള വാട്സാപ്പിൽ അത്ര വിശദമാക്കി എനിക്ക് തന്നു. അതിന് അത് മുഴുവൻ കേട്ട ശേഷം പോയിട്ടാണ് ഞാൻ ചർച്ചയ്ക്ക് പോയത്. മാത്രമല്ല നമ്മുടെ ചെല്ലുമ്പം ചായ വേണോ കാപ്പി വേണോ ഇവർ മുറി ചെന്നിട്ട് ഇത്രയധികം സൗകര്യങ്ങൾ, നമ്മൾ അപ്രതീക്ഷിതമായ സാധനങ്ങൾ ചോദിച്ചാൽ ഇത് എടുത്തു തരുന്നു. നമ്മൾ അവിടെ ഇരിക്കുമ്പം എന്താണെന്നറിയില്ല, എന്റെ ശബ്ദം ഇച്ചിരി മാറി മൂക്കട കൊണ്ടെന്ന് പറയുമ്പോൾ ഈ വിക്സ് ഇൻഹേലർ വേണോ. അങ്ങനെ നമ്മൾ പരിചയമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ കയറിയ ഫീലാണ് ഈ വിധുവിന്റെ ഹാൻഡ് ബാഗ് എന്ന് പറയുന്നത്. അതിനകത്ത് എല്ലാം ഉണ്ട്. അത്യാവശ്യത്തിന് 1.5 കിലോ അരി വേണമെങ്കിൽ വേറെ വെച്ചിട്ടാണ് പുള്ളിക്കാരൻ ജീവിക്കുന്നത്. ഇനി നിങ്ങളെ നിമിഷ സജയൻ ചിരിപ്പിക്കുന്നതായിരിക്കും. വരൂ, എവിടെ വരൂ. ഞാൻ എനിക്ക് പറ്റുന്ന ഏറ്റവും വലിയ സപ്പോർട്ട് മൈക്ക് തരില്ല. തുടങ്ങിക്കോ. എന്താ ഒരു ചെറിയ തമാശ, രണ്ടെണ്ണം പറഞ്ഞാൽ മതി. പ്ലീസ് പ്ലീസ് ഒരെണ്ണം മതി, ഒറ്റ തമാശ മതി. പക്ഷെ സത്യം പറയട്ടെ, നിങ്ങൾ ഇത് കണ്ടിട്ട് സിനിമ കാണാതിരിക്കല്ലേ. കുട്ടി പഠിച്ചു കേട്ടോ. എല്ലാവരും വളരെ നന്ദി. ഈ ചിത്രത്തിന്റെ ആത്മാർത്ഥമായ വിജയാശംസകൾ. എന്നെ ഈ ചടങ്ങിന് വിളിച്ചത് 1 മണിക്കൂർ മുമ്പാണ്, അതുകൊണ്ടാണ് എത്താൻ വൈകിയതെന്ന് അറിയിച്ചുകൊണ്ട് വിടവാക്കുന്നത്.